റൈസ്. ഇന്ന് നമ്മൾ എന്താ പറയുക ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൈസ് ഐറ്റമാണ്. ഈ റൈസ് ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം കാണുന്ന ബാക്കി വരുന്ന ചോറ് അല്ലേ, ലെഫ്റ്റ് ഓവർ റൈസ്. നമ്മുടെ വീടുകളിൽ എല്ലാവരുടെ വീട്ടിലും ബാക്കി വരും. ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന ചോറ് ബാക്കി വരും. അപ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഫ്രിഡ്ജിനകത്ത് എടുത്ത് വയ്ക്കും, തണുപ്പിച്ച് പിന്നെ ചിലപ്പോൾ ദോശയ്ക്ക് വല്ലതും എടുക്കും, അല്ലെങ്കിൽ പിന്നെ കളയും, വേസ്റ്റാക്കി. ദാറ്റ് ഇസ് വാട്ട് ഇസ് ഹാപ്പനിങ് എവറി ഡേ ഓർ എവറിവെയർ. സോ അപ്പോൾ അത് നമുക്ക് ഈ ഫുഡ് വേസ്റ്റ് ആക്കാതെ, അതായത് ഈ ബാക്കി വന്ന പഴയ ചോറ്, രാവിലത്തെ ചോറ് വൈകിട്ടത്തേക്ക് കുറച്ചധികം വരും. ചിലപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ കുറച്ചധികം നമ്മൾ ക്വാണ്ടിറ്റി ഇടും. നമുക്ക് തല എണ്ണിയൊന്നും ചോറുണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ബാക്കി വരും. ആ ബാക്കി വരുന്ന ചോറിനെ നമ്മൾ ഇന്ന് വളരെ ടേസ്റ്റി റൈസാക്കി മാറ്റാൻ പോവുകയാണ്. അതാണ് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ഐറ്റം. അതിൻ്റെ പേര് ഇതാണ് ഓണിയൻ പെപ്പർ റൈസ്. ഓണിയൻ പെപ്പർ റൈസ്. ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഓണിയൻ പെപ്പർ റൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. Round and round we go, losing self-control. I keep telling myself, but I don't wanna let you know. Is this what we become? Strangers on the run, looking for something, chasing the sun. All those days trying to find a place where you make them just be alone. All those nights lying by your side, like it's a bright, feeling it shine under your spotlight. That's the way every day goes. Looking back, I know we started falling. We were falling in love, yeah. Took my heart and you rode off. Was I feeling never enough for you, baby? When you left me chasing you, chasing you. Trying to find a place where we can be alone. ഹലോ, അപ്പോൾ നമ്മുടെ ഓണിയൻ പെപ്പർ റൈസിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ 1.5 കപ്പ് ചോറ് വേവിച്ച് വെച്ചതാണിത്. ഈ ലെഫ്റ്റ് ഓവർ റൈസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 1 കപ്പായിരിക്കും, 1/2 കപ്പായിരിക്കും, എന്തായാലും അതനുസരിച്ചിട്ട് നമുക്ക് ഈ ക്വാണ്ടിറ്റി ഇൻഗ്രീഡിയൻസ് കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്ന 1.5 കപ്പ് റൈസാണ്. ഇത് ഏത് റൈസ് വേണമെങ്കിലും ആവാം. മട്ട അരിയോ, നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പൊന്നി, മട്ട, വെള്ളക്കുറുവ, മഞ്ഞക്കുറുവ, ഏത് വേണമെങ്കിലും, ബസുമതി റൈസ്, ഏതാണ് നമ്മൾ ചോറുണ്ടാക്കുന്ന ആ അരി മതി. അപ്പം അത് വേവിച്ച് വെച്ചതാണിത്. പിന്നെ എൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് സവോള. 2 സവോള ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി ആകാം, ഓക്കെ. പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ ഇതിൽ ഓപ്ഷണൽ ആണ് ഞാൻ ഈ പറയാൻ പോകുന്ന ക്യാപ്സിക്കം. ഇത് അവൈലബിൾ ആണെങ്കിൽ മാത്രം മതി. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഒരു എന്താ പറയുക, ഇറ്റ് വിൽ ഗിവ് മോർ ടേസ്റ്റ്, അതുകൊണ്ട് ഞാനൊന്ന് ആഡ് ചെയ്തു. അതർവൈസ് നോ നീഡ്. 1/2 ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ചോറ് ഉപ്പിടാതെ വേവിച്ചാണ്, അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കുറച്ചധികം വേണ്ടി വരും. പിന്നെ ഇത് നമുക്ക് വഴറ്റാൻ വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾ ഓയിൽ ഓർ കോക്കനട്ട് ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും ആകാം. കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കടുക്, കറി ലീവ്സ്. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഗീവർ, അല്ലെങ്കിൽ നമ്മൾ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്ന ഒരു സാധനമാണ് കുരുമുളക് പൊടി, പെപ്പർ പൗഡർ. ഇത് ഞാനൊരു 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, ഓക്കെ. അപ്പോൾ ദീസ് ആർ ദ ഇൻഗ്രീഡിയൻസ്. നമുക്ക് വളരെ പെട്ടെന്ന് ഈ ഓണിയൻ പെപ്പർ റൈസ് ഉണ്ടാക്കാം. ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു 5 സ്പൂൺ ഒഴിച്ചു കൊടുക്കുകയാണ്, കാരണം നന്നായിട്ടൊന്ന് വഴലണമല്ലോ. പിന്നെ വീണ്ടും വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ഓക്കെ. ചൂടാവട്ടെ. ഓക്കെ, ഇതിലേക്ക് ഞാൻ കടുക് ഇട്ടു. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മളിട്ട് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ് സവോള. സവോളയും ഇതിൻ്റെ
കൂടത്തിൽ തന്നെ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഇതിനോടൊപ്പം തന്നെ ഞാൻ ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കുന്നു. ക്യാപ്സിക്കം ഞാൻ പറഞ്ഞ ഓപ്ഷണലാണ്, വേണമെന്നില്ല. ഓക്കെ, ഇതിലേക്ക് ഉപ്പാണ് ഞാൻ ഇനി ഇടേണ്ടത്. ഉപ്പ് ഞാൻ ഒരു 2-2.5 സ്പൂണോളം ഇടുന്നു, കാരണം ചോറിന് ഉപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ ഓക്കെ, ഇനി ഇപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവട്ടെ. ഓക്കെ, വഴവട്ടെ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഇതാ ഇത് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞു. കരിഞ്ഞു പോകാനൊന്നും പാടില്ല. ഇതിലേക്ക് ഞാൻ നമ്മുടെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുകയാണ്. ആൻഡ് ദ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഇസ് ദ പെപ്പർ പൗഡർ, അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു പച്ചച്ചോവ മാറുന്നതേ ഞാൻ ഇതിലേക്ക് ചോറ് ആഡ് ചെയ്യും. ഓക്കെ, സോ ദാറ്റ് ഇസ് ഡൺ. സോ അവർ ഓണിയൻ പെപ്പർ റൈസ് ഈസ് റെഡി. ഓക്കെ, കണ്ടോ, ഇതിലേക്ക് ചോറിട്ട് കൊടുത്ത് നമ്മളിനി ഇതിനെ mix all the ingredients well with the rice. That is the process, and it is ready to be served. Hello, അപ്പോൾ നമ്മുടെ pepper onion rice, otherwise onion pepper rice, is ready to be served. നിങ്ങൾ കണ്ടല്ലോ അല്ലേ, this is ready to be served. ഇത് നമുക്ക് pickle ആയിട്ടോ ഇനി വെറുതെ വേണമെങ്കിലും കഴിക്കാം. ഇറ്റ്സ് വെരി ടേസ്റ്റി. നമുക്ക് കറിയൊന്നും വേണമെന്നില്ല. ഇനിയിപ്പോൾ കറിയും ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ട് ടേസ്റ്റ് ഏത് കറിയായിട്ട് വേണമെങ്കിലും കഴിക്കാം. എനിവേ, ആ പഴകിയ ചോറിനെ നമ്മളൊന്ന് പുതിയതാക്കി എടുക്കുന്നേ ഉള്ളൂ. അതായത് ലെഫ്റ്റ് ഓവർ റൈസ് we are making a very tasty dish. അതാണ് അതിൻ്റെ പിന്നിലെ ഒരു ഉദ്ദേശം. അപ്പോൾ ഇത് പുതിയ ഡിഷൊന്നും അല്ല, ലെഫ്റ്റ് ഓവർ റൈസിനെ എങ്ങനെ നമുക്ക് എന്താ പറയുക ഉപയോഗിക്കാം, ടേസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, സോ അതാണ് അതിൻ്റെ പ്രോസസ്. സോ ട്രൈ ദിസ് ഡിഷ്, ഇറ്റ് ഇസ് വെരി ടേസ്റ്റി ആൻഡ് you don't have to waste food, you don't have to waste the rice. അതാണ് ഇതിൻ്റെ പിന്നിലെ എൻ്റെ ഉദ്ദേശം. നമ്മൾ ഒരു ഫുഡും വേസ്റ്റ് ആക്കാൻ പാടില്ല. ബിക്കോസ് when we waste the food, we have to think about the people who are living without food. Okay, so എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. And if you are making, send a picture also, and like and subscribe my channel. I'll be back soon. It's Anastasia's Treasure.